എല്ലാവർക്കും നമസ്കാരം. ആയുർവേദത്തിൽ സൗന്ദര്യവർദ്ധക ഔഷധങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് കസ്തൂരി മഞ്ഞൾ. സാധാരണ മഞ്ഞളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് പ്രത്യേകമായൊരു സുഗന്ധമുണ്ട്. ചർമ്മത്തിലെ അണുബാധകൾ തടയാനും നിറം വർദ്ധിപ്പിക്കാനും അനാവശ്യ രോമങ്ങൾ നീക്കം ചെയ്യാനും പണ്ടുകാലം മുതലേ ഇത് ഉപയോഗിച്ചു വരുന്നു. പ്രകൃതിദത്തമായ ആന്റിസെപ്റ്റിക്, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പന്നമാണിത്. മുഖക്കുരു, കറുത്ത പാടുകൾ, ചുളിവുകൾ എന്നിവ അകറ്റാൻ കസ്തൂരി മഞ്ഞൾ മികച്ചൊരു പ്രതിവിധിയാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് പുറമെ മുറിവുകൾ ഉണങ്ങാനും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ആയുർവേദത്തിൽ കസ്തൂരി മഞ്ഞൾ മരുന്നായി ഉപയോഗിക്കുന്നു. രക്തം ശുദ്ധീകരിക്കാനും രക്തത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ഇതിന് പ്രത്യേക കഴിവുണ്ട്. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ കസ്തൂരി മഞ്ഞൾ പതിവായി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് ചർമ്മത്തിലെ സുഷിരങ്ങൾ വൃത്തിയാക്കുകയും അമിതമായ എണ്ണമയം നീക്കം ചെയ്യുകയും ചെയ്യുന്നു. വെയിൽ മൂലമുണ്ടാകുന്ന കരിവാളിപ്പ് മാറാൻ കസ്തൂരി മഞ്ഞളും തൈരും ചേർത്ത പാക്ക് നല്ലതാണ്. പ്രായമാകുമ്പോൾ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ തടയാനും ചർമ്മത്തിന് ഇലാസ്തികത നൽകാനും ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കും. കസ്തൂരി മഞ്ഞളിന്റെ പൊടി തേനിൽ ചേർത്ത് മുഖത്ത് പുരട്ടി 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് മുഖത്തിന് തിളക്കം നൽകും. കസ്തൂരി മഞ്ഞളും ചന്ദനവും പനിനീരിൽ കലർത്തി മുഖക്കുരുവുള്ള ഭാഗങ്ങളിൽ പുരട്ടുന്നത് അണുബാധയെ തടയാൻ സഹായിക്കും. കറുത്ത പാടുകൾക്ക് കസ്തൂരി മഞ്ഞളിന്റെ പൊടിയും തൈരും ചേർത്ത് പാടുകളിൽ പതിവായി പുരട്ടുക. കസ്തൂരി മഞ്ഞൾ പൊടിയും ചെറുപയർ പൊടിയും ചേർത്ത് പതിവായി മുഖത്ത് തേച്ച് കുളിക്കുന്നത് രോമ വളർച്ച കുറയ്ക്കാൻ സഹായിക്കും. കരിവാളിപ്പ് മാറാൻ കസ്തൂരി മഞ്ഞളിന്റെ പൊടിയും തക്കാളിയുടെ നീരും ചേർത്ത് പുരട്ടുക. കസ്തൂരി മഞ്ഞൾ പൊടി കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് പുരട്ടുന്നത് ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാൻ സഹായിക്കും. ചെറിയ മുറിവുകളിലും ചതവുകളിലും കസ്തൂരി മഞ്ഞൾ അരച്ച് പുരട്ടുന്നത് അണുബാധയെ തടയും. ചെറിയ കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ കസ്തൂരി മഞ്ഞൾ അരച്ച് തേക്കുന്നത് ചർമ്മരോഗങ്ങൾ വരാതിരിക്കാൻ നല്ലതാണ്. അല്പം കസ്തൂരി മഞ്ഞളിന്റെ പൊടി വെള്ളത്തിൽ ചേർത്ത് വായ കുലുക്കുഴിയുന്നത് അണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കും. കസ്തൂരി മഞ്ഞളും പഞ്ചസാരയും ചേർത്ത് സ്ക്രബ് ചെയ്യുന്നത് മൃതകോശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കും. കാലിലെ വിള്ളലുകൾ മാറാൻ കസ്തൂരി മഞ്ഞളിന്റെ പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് പുരട്ടുക. കസ്തൂരി മഞ്ഞളും നാരങ്ങ നീരും ചേർത്ത് പുരട്ടുന്നത് കക്ഷത്തിലെ കറുപ്പ് നിറം മാറാൻ സഹായിക്കും. പ്രസവശേഷമുള്ള സ്ട്രെച്ച് മാർക്കുകൾ കുറയ്ക്കാൻ കസ്തൂരി മഞ്ഞളും തൈരും ചേർത്ത് പുരട്ടുക. സെൻസിറ്റീവ് ചർമ്മമുള്ളവർ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ ചെറിയ എരിച്ചിൽ തോന്നിയാൽ ഉടൻ തന്നെ കഴുകിക്കളയുക. ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഒരിക്കലും അമിതമായ അളവിൽ ഉപയോഗിക്കരുത്. ഇത് ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണമയം നഷ്ടപ്പെടാൻ കാരണമായേക്കാം. വരണ്ട ചർമ്മമുള്ളവർ കസ്തൂരി മഞ്ഞളിനോടൊപ്പം വെളിച്ചെണ്ണയോ പാലോ ചേർത്ത് ഉപയോഗിക്കുക.